ಸರ್ಕಾರದ ಯೋಜನೆ ಬಗ್ಗೆ ಸಮಗ್ರ ಮಾಹಿತಿ ನೀಡುವ ಕಾರ್ಯಕ್ರಮ ಇಂದು ಬೆಳಗ್ಗೆ 10 ಗಂಟೆಗೆ ಗೋವಿಂದ ಪೈ ನಿವಾಸದ ಎದುರಿನಲ್ಲಿ ಜರುಗಿತು. ಹಾಗೂ ಪ್ರಧಾನಿ ನರೇಂದ್ರ ಮೋದಿ ಆನ್ಲೈನ್ ಮೂಲಕ ಮಂಜೇಶ್ವರ ಜನತೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಿದರು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ಲ ಇಲಾಖೆಯ ಅಧಿಕಾರಿಗಳು, ಮಂಜೇಶ್ವರ ಮಂಡಲದ ಬಿಜೆಪಿಯ ಎಲ್ಲ ಸದಸ್ಯರು, ನೇತಾರರು ಉಪಸ್ಥಿತಿಯಿದ್ದರು. लोग बड़ी संख्या में इस यात्रा का हिस्सा बन रहे हैं और जन भागीदारी से നമ്മളിവിടെ പല സ്കീംസും ആരൊക്കെ വന്നു, പല സ്കീംസും അറിയില്ല. അതിനെപ്പറ്റി വിശദമായിട്ട് ഇവിടെ സ്ക്രീനിൽ വരും. ഇപ്പോൾ ആദ്യമായിട്ടൊരു സന്തോഷം പറയാണ്, മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഈ ബാൻ കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ബാൻ കൊണ്ടുവരുന്നത്. അതെ, പിന്നെ ഇന്നത്തെ അതിനേക്കാട്ടും ഒരു സന്തോഷകരമായ ഇന്ന് 11 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രദാസ് മോദിജി ഈ ഇതിൽ ലൈവായിട്ട് നിങ്ങളുടെ എല്ലാവരും സംബന്ധിച്ചും 5 പേരെ അദ്ദേഹം ഇൻഡിവിജ്വലായിട്ട് ചെയ്യും. പക്ഷെ അത് കേരളത്തിൽ നിന്ന് ആരുമില്ല, ഇന്ത്യയിൽ നിന്ന് മൊത്തം 5 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർ സംസാരിക്കും. ആദ്യം കേരളത്തിൽ നിന്ന് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, കേരളത്തിൽ പറ്റിയില്ല.